രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്തവൃന്ദ ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. പിന്നെ ശ്രീവാസ് ഠാക്കൂർ ആരുടെ അവതാരമാണ്? ചൈതന്യ ലീലയിലെ നാരദമുനിയാണ് ശ്രീവാസ് ഠാക്കൂറായിട്ട് വന്നത്. ശ്രീവാസ് ഠാക്കൂർ നമുക്കറിയാം, ഇപ്പൊ മായപ്പൂരില് പഞ്ചതത്വം ഉണ്ടല്ലേ, പഞ്ചതത്വങ്ങളില് അവസാനം നിൽക്കുന്നത് ശ്രീവാസ് ഠാക്കൂർ നാരദ് മുനിയുടെ അവതാരമാണ്. ചൈതന്യ ചരിതാമൃതത്തിലും ശ്രീവാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട് കൂടുതൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പഞ്ചതത്വം അല്ലെ, പഞ്ചതത്വമായിട്ട് വന്നത് ആരൊക്കെയാ? പഞ്ചതത്വം 5 ആൾക്കാർ അല്ലെ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തിശക്തികം. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. ഈ ശ്ലോകം നിങ്ങൾ എല്ലാവരും പഠിച്ചിരിക്കണം. കാരണം ഇത് പഞ്ചതത്വങ്ങളെ കുറിച്ചിട്ടാണ്. പഞ്ചതത്വത്തില് ചൈതന്യ മഹാപ്രഭു ആരാണ്? ചൈതന്യ മഹാപ്രഭു? കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. പിന്നെ പഞ്ചതത്വാത്മകം കൃഷ്ണം, ഭക്തരൂപം പിന്നെ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ. നിത്യാനന്ദ പ്രഭു ആരാ? ബലരാമനാണ് നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നത്. ബ്രജേന്ദ്ര നന്ദൻ ഹോയിലെ സച്ചിസുത ഹോയിലേസായി, ബൽറാം ഹോയിലെ നിത്തായി. അപ്പം ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെ, പിന്നെ നിത്യാനന്ദ പ്രഭു ബൽറാം. പിന്നെ അദ്വൈതാചാര്യർ സദാശിവനും ഭഗവാനും മഹാവിഷ്ണു സദാശിവനും കൂടിയിട്ടാണ് അദ്വൈതാചാര്യർ. ഗദാധർ പണ്ഡിറ്റ് ആരാണ്? രാധാറാണി ഗദാധർ പണ്ഡിറ്റായിട്ട് വന്നത്. പിന്നെ ശ്രീവാസ് ഠാക്കൂർ നാരദമുനി. ഓക്കെ, അപ്പൊ അതാണ് പഞ്ചതത്വം. തത്വം എന്ന് പറഞ്ഞാൽ എന്താ? തത്വം. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വിധി തത്വത. തത്വം എന്ന് പറഞ്ഞാൽ സത്യം, സത്യം. അപ്പം ഭഗവാന്റെ ജന്മവും കർമ്മവും ഒക്കെ അതീന്ദ്രിയമാണ്. അത് സത്യത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റൂ. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേദി തത്വത ത്യക്തദേഹം പുനർജന്മനൈതി മാമേതി സോർജന. കൃഷ്ണൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ജന്മവും കർമ്മൊക്കെ അതീന്ദ്രമാണ്. അത് മനസ്സിലാക്കണം. എങ്ങനെ? സത്യത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ത്യക്തദേഹം പുനർജന്മനൈതി, അവന് പുനർജന്മ ഇല്ല, തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തത്വം എന്ന് പറഞ്ഞാൽ സത്യം. പഞ്ചതത്വം, 5 ആളാണ് ആ ഒരു തത്വത്തിൽ വന്നിരിക്കുന്നത്. ആരൊക്കെയാ? കൃഷ്ണൻ ഒന്ന് ഭക്തരൂപത്തിലാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആണ് കൃഷ്ണൻ. കൃഷ്ണായ നമോ മഹാവതനായ കൃഷ്ണപ്രേമ പ്രദായനി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനേക. കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അതിലെന്തൊക്കെയാ തെളിവ്? ചൈതന്യ മഹാപ്രഭു തന്നെയാണ് കൃഷ്ണൻ എന്നുള്ളതിൽ എന്താ തെളിവ്? എന്തൊക്കെയാണ് തെളിവ് അറിയോ? ശാസ്ത്രത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഉണ്ട്, ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ശ്ലോകം ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണം പാർഷദം സുമേധസഃ. വെരി നൈസ്. കൃഷ്ണവർണം തുഷാകൃഷ്ണം സംഗോപാകാസ്തപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസ. ഓക്കെ, ഭാഗവതത്തിലും പറയുന്നുണ്ട് അല്ലെ. കൃഷ്ണൻ തന്നെയാണ് വരുന്നത്. കൃഷ്ണവർണം തുഷാകൃഷ്ണം, കൃഷ്ണൻ തന്നെ, പക്ഷെ വേറെ വർണ്ണത്തിലാണ് വരുന്നത്, രാധാറാണിയുടെ കളറില്. പിന്നെ എന്താ പറയാ, കൃഷ്ണവർണം തുഷാകൃഷ്ണം സംഗോപാങ്കാസ്ത്ര പാർഷിതം, എല്ലാ പാർഷിതന്മാരുടെ കൂടെയാണ് വരുന്നത്. എങ്ങനെ? യജ്ഞൈ സങ്കീർത്തന പ്രായേ,
എന്ത് യജ്ഞാണ് കലിയുഗത്തിലെ? സങ്കീർത്തന യജ്ഞം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. യജന്തിഹി സുമേധസ, ബുദ്ധിവാന്മാരായ ആൾക്കാരാണ് മഹാപ്രഭുവിനെ ആരാധിക്കുക, അല്ലെങ്കിൽ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ വരുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ബുദ്ധിമാന്മാരാണ് അല്ലേ? കാരണം എന്താ, നമ്മൾ വന്നിരിക്കുന്നത് അത്രയും ഉയർന്നൊരു പ്രസ്ഥാനത്തിലേക്കാണ്. അപ്പൊ അതിൽ ഭാഗവതത്തിൽ പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണെന്ന്. പഞ്ചതത്വാത്മക കൃഷ്ണൻ ഭക്തരൂപത്തിലാണ് വരുന്നതെന്ന് മാത്രം. ഭക്തരൂപത്തിലാണ് വന്നത് എന്ന് വെച്ചാൽ ഭക്തന്മാരുടെ സന്തോഷവും സ്നേഹവും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ഒരു രൂപത്തിൽ, ഭക്തന്റെ രൂപത്തിൽ വന്നത്. അതുകൊണ്ട് ഭഗവാനെ ത്രിയുഗി എന്ന് വിളിക്കാം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗത്തിലെ ഭഗവാൻ വന്നിട്ടുള്ളൂ, കലിയുഗത്തില് വന്നിട്ടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഭക്തന്റെ രൂപത്തിലാണ് വന്നത്. ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ, പക്ഷെ ഭഗവാൻ തന്നെയാണ് ഭക്തന്റെ രൂപത്തിലാണെന്ന് വാക്കം. സ്വരൂപകം, ഭക്താവതാരം. ഭക്താവതാരം ഭക്താക്കിയ നമാമി ശക്തി. അപ്പൊ കൃഷ്ണൻ ഭക്തരൂപത്തിൽ വന്ന ചൈതന്യ മഹാപ്രഭു. സ്വരൂപമായിട്ട് വന്നതാരാ? നിത്യാനന്ദ പ്രഭു. ബൽറാമനാണ് സ്വരൂപം. ഭക്താവതാരം, ഭക്തന്റെ അവതാരമായിട്ട് വന്നതാണ് അദ്വൈതാചാര്യ. കാരണം സദാശിവൻ വൈഷ്ണവാനാം യഥാശംഭു അല്ലെ, ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഭക്തനാണ് സദാശിവൻ. ഭക്താക്യം, ഭക്തനായിട്ട് വന്നത് ഗദാധർ പണ്ഡിറ്റ്. പിന്നെ ഭക്തശക്തിയാണ് ശ്രീവാസ് ഠാക്കൂർ. കാരണം നാരദ് മുനി ഭക്തശക്തി. എന്തുകൊണ്ടാണ് നാരദ് മുനിയെ ശക്തിയാവേശ അവതാരം എന്ന് വിളിക്കുന്നത് അറിയോ? ഭഗവാന്റെ നാരദ് മുനി ശക്തിയാവേശ അവതാരമാണ് ഭഗവാന്റെ. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? ശക്തിയാവേശ അവതാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഉണ്ട് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് ഭഗവാനെ ശക്തിയാവേശ അവതാരം? അങ്ങനെ ശക്തി ആവേശ അവതാരം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ ശക്തി കൊടുത്തിട്ട് ആ ഒരു അവതാരത്തിനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ആ അവതാരത്തിന് ഒരു ശക്തി കൊടുത്തു ഭഗവാൻ. അതുപോലെ ഏത് ശക്തിയാണ് ആയിരിക്കാം നാരദ് മുനിക്ക് കൊടുത്തത്? എന്ത് ശക്തിയാണ് കൊടുത്തത്? ഭക്തി പ്രചരിപ്പിക്കാനുള്ള ശക്തി. അതുപോലെ ഒരു ശക്തി വേറെ ആർക്കും കൊടുത്തിട്ടുണ്ടോ ഭഗവാൻ? പ്രഹ്ലാദനാണ്. പ്രഹ്ലാദൻ. ഓക്കെ, പക്ഷെ പ്രഹ്ലാദ് ദൈത്യന്മാരില് ഭഗവാൻ തന്നെയാണ്. പിന്നെ പരശുരാമൻ, അതൊക്കെ ശക്തിയാ, അത് വേറെ ശക്തി. ഇത് ഭക്തി പ്രചരിപ്പിക്കാനുള്ള ശക്തി. ഇപ്പം ഒരു ആരാ? ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ. ഭഗവാൻ ആ ഒരു ശക്തി കൊടുത്ത വേറൊരു ഭക്തനുണ്ട്. പേരില്ലേ? ശീലപ്രഭുപാദരെ ഭക്തിയാവേശ അവതാരം എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാ ഒരു ദിവസം ഭക്തി ദേവിക്ക് 2 കുട്ടികളുണ്ടല്ലോ. ആരൊക്കെയാ അത്? ഭക്തി ദേവിക്ക് 2 കുട്ടികളുണ്ട്. ആരാന്നറിയോ? എന്താ മാജി? വൈരാഗ്യം, ജ്ഞാനം. വൈരാഗ്യാണ് ഭക്തി ദേവിയുടെ മക്കള്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജ്ഞാനം അസി വൈരാഗ്യം ജനാദി അസു വൈരാഗ്യം ജ്ഞാനം ചയത് അഹൈതുക്കം. അപ്പം ഭക്തിയോഗ ഭഗവാൻ വാസുദേവനെ ഭക്തി ചെയ്യുമ്പം 2 കുട്ടികൾ ഉണ്ടാവും. ഏതൊക്കെയാ? ജ്ഞാനവും വൈരാഗ്യം. ഇത് വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ഇത് ഭാഗവതത്തിൽ വരുന്നുണ്ട് 3-ാം. ഓക്കെ, വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജന. ഭക്തിയോഗം നമ്മള് ഭഗവാന് ചെയ്യുമ്പം എന്ത് സംഭവിക്കുക? 2 കാര്യങ്ങൾ അവിടെ നടക്കും. ഭാഗവത്തില് 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനം വരും, വൈരാഗ്യം. അത് മക്കളാണ് ആക്ച്വലി. ഭക്തി ദേവിയുടെ മക്കളായിട്ടാണ്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജന. വാസുദേവൻ ഭഗവാന് ഭക്തിയോഗം നമ്മൾ ചെയ്യുമ്പം 2 കാര്യങ്ങൾ ധരിക്കും. ജനതിയസു വൈരാഗ്യം. ഒന്ന് വൈരാഗ്യം, വിരക്തി കിട്ടും. പിന്നെ ജ്ഞാനം, ബ്രഹ്മദർശനം. സോ വൈരാഗ്യം ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും. ഇതാണ് ഭക്തി ദേവിയുടെ 2 കുട്ടികൾ. ഇപ്പൊ ഒരു ഭക്തി ദേവിയുടെ ഈ 2 കുട്ടികൾക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അവർക്ക് 2ആൾക്കും ഭയങ്കരമായിട്ട് വാർദ്ധക്യം വന്നു, അല്ലെങ്കിൽ വയസ്സാവാൻ തുടങ്ങി അവര്. വൈരാഗ്യം, ജ്ഞാനം. കാരണം ആർക്കും ജ്ഞാനമില്ല, ആരും ഭക്തി ചെയ്യുന്നില്ല. ഇപ്പൊ ഭക്തി ദേവി എന്താ പറഞ്ഞ? ഇതം പരിത്യജ്യ വിദേശം ഭക്തി. ഞാൻ ഇവിടെ ഇന്ത്യ വിട്ട്, ഭാരതവർഷം വിട്ടിട്ട് ഞാൻ വിദേശത്ത് പോവാണ്. പക്ഷെ ഭക്തി ദേവിക്ക് ഒറ്റക്ക് പോകാൻ പറ്റില്ല, ആരെങ്കിലും കൊണ്ടുപോകണം ഭക്തി ദേവിയെ വിദേശത്ത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് AC ഭക്തിവേദാന്ത സ്വാമി ശില പ്രഭുപാദർ വന്നത്. അദ്ദേഹം ഭഗവാൻ, അതുകൊണ്ട് കുറെ ആൾക്കാര് ശ്രീല പ്രഭുപാദർ നാരദ് മുനിയുടെ തന്നെ അവതാരമായിരിക്കണം എന്ന് പറഞ്ഞത്. പക്ഷെ അല്ല, ഭഗവാന്റെ പാർഷദന്മാരിൽ അല്ലെങ്കിൽ രാധാ പ്രിയ സഖിയാണെന്നാണ്
ശിഷ്യന്മാരൊക്കെ പറഞ്ഞത്. പക്ഷെ പ്രഭുപാദരുടെ വ്യക്തിത്വം ഇതുവരെ പറഞ്ഞിട്ടില്ല പുറത്തേക്ക്, കാരണം പ്രഭുപാദർക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ട് പ്രഭുപാദറാണ് ഈ ഭക്തിദേവിയെ വിദേശിച്ചത്. അപ്പൊ അത് ശക്തി ആവേശ അവതാരം. ശക്തി ഇല്ലാതെ, കൃഷ്ണശക്തി വിനാ നഹി ഹുവാ പരിവർത്തൻ, കൃഷ്ണന്റെ ശക്തി ഇല്ലാണ്ട് ഒരു കാര്യമായിരിക്കും പ്രചാരണം പോലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് ചൈതന്യ ചരിതാമൃതത്തെ ആദ്യ ലീലയിലും പറയുന്നുണ്ട് ഈ ഒരു ശ്ലോകം. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. ഓക്കെ, അപ്പം ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ. മാലതി മാതാജി, ഹരേഷ്ണ. ഹരേഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി, പഞ്ചതത്വാത്മക കൃഷ്ണൻ. കാണാൻ പറ്റുന്നില്ലേ? കേൾക്കുന്നില്ലല്ലോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാശ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേഷ്ണ. ശ്രീജ മാതാജി, എല്ലാരും അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? മാതാജി ബിസിയാണോ? ഓക്കെ മാതാജി. ഹരേഷ്. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാശി ഉപാസന ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ ഭഗവതേ കൃഷ്ണ. വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല എം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. തങ്കമണി മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മത. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉഷ കെ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രതിരൂപ കൃഷ്ണകാന്തി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. രത്ന മാതാജി. രത്ന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. മുമ്പ് എന്നെയായിരുന്നു അഡ്മിറ്റ് ചെയ്തത്. ഓക്കെ ഞാൻ മാതാജി. ഹരേ ചൊല്ലട്ടെ കൃഷ്ണ. മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തിശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാധാ മാതാജി. രാധാ പിള്ളൈ. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ ശ്രീജ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യ നമാമി ഭക്തശക്തി. അപ്പൊ ഭഗവാന്റെ ഭക്തനായിട്ട് വന്നത് ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ വികാസമായിട്ട് വന്നത് നിത്യാനന്ദ പ്രഭു ബൽറാം, പിന്നെ ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് വന്നത് അദ്വൈതാചാര്യർ അല്ലെ, സദാശിവനും മഹാവിഷ്ണു. പിന്നെ ശുദ്ധ ഭക്തനായിട്ടും ഭക്തശക്തിയായിട്ടും, ശുദ്ധ ഭക്തനായിട്ട് രാധാറാണി ഗദാധർ പണ്ഡിറ്റ്, ഭക്തശക്തിയായിട്ടാണ് ശ്രീവാസ് ഠാക്കൂർ വന്നത്. അദ്ദേഹത്തിന്റെ ആവിർഭാവ ദിനാണെന്ന് അപ്പൊ 5 അല്ലെ സ്വയം വെളിപ്പെടുത്തി ഭഗവാൻ കൃഷ്ണനെ ഞാൻ പ്രണമിക്കട്ടെ. അപ്പൊ നമ്മൾ ചിലപ്പോ പറയും ഭഗവാൻ തരുമ്പോ വാരിക്കോരി തരുന്നു പറയും, അതേസമയം ഭഗവാൻ എടുക്കുമ്പോഴും അതുപോലെ തിരിച്ചെടുക്കുന്നു. അപ്പൊ ഭഗവാൻ 10 കൈ കൊണ്ട് തരുമ്പോൾ നമ്മളെ ഈ 2 കൈ കൊണ്ട് നമ്മൾ എങ്ങനെ പിടിക്കും? ഭഗവാന്റെ 10 കൈ കൊണ്ട് ഭഗവാൻ എല്ലാം നമ്മുടെ അടുത്ത് എടുക്കുമ്പോ ഹരിക്കുമ്പോൾ അത് നമുക്കത് പിടിച്ചു വെക്കാനും പറ്റില്ല. ഈ 10 കൈകൾ എവിടുന്നാ വന്നേന്ന് മനസ്സിലായോ? പഞ്ചതത്വം 5 ആളുണ്ടല്ലോ, ഓരോരുത്തർക്കും 2 കൈ. അത് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ, ശ്രീവാസ് ഠാക്കൂർ, പിന്നെ ഗദാധർ പണ്ഡിറ്റ്. അപ്പൊ ഇവരെ ഓരോരുത്തർ, അപ്പം ഒരാളാണ് കൃഷ്ണൻ അല്ലെ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ആ കൃഷ്ണൻ തന്നെ ലീലകൾ ചെയ്യാൻ വേണ്ടി രാധാറാണിയായിട്ട്, അപ്പൊ ഒരാള് 2ആയി മാറി. അതാണ് കൃഷ്ണൻ രാധയും കൃഷ്ണനായിട്ട് വന്നിട്ട് ലീലകൾ ചെയ്തു. പിന്നീട് ആ 2 ആളും കൂടെ ഒന്നായി. അതാണ് ചൈതന്യ മഹാപ്രഭു. ശ്രീകൃഷ്ണ ചൈതന്യ രാധാകൃഷ്ണ നെഹി അന്യ, അതായത് രാധാറാണിയുടെ ഭാവത്തിൽ ഭഗവാൻ തന്നെ വന്നു. ആ വന്ന് ചൈതന്യ മഹാപ്രഭു പിന്നീട് 5 ആളായി മാറി. അതാണ് പഞ്ചതത്വം. നമാമി ഭക്ത ശക്തി. പഞ്ചതത്വാത്മകം കൃഷ്ണൻ തന്നെ ഭക്തരൂപ സ്വരൂപകമായിട്ട് വന്നു. ഭക്താവതാരം ഭക്താഖ്യ നമാമി ഭക്തശക്തികമായിട്ടും വന്നു. അപ്പൊ ശ്രീ നിത്യാനന്ദ പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹോദരന് നേരിട്ടുള്ള വികാസമാണ് അല്ലെ, ഭഗവാൻ തന്നെയാണ് അല്ലെ ബൽറാം. പിന്നെ സച്ചിദാനന്ദ വിഗ്രഹമാണ് ഭഗവാൻ. പിന്നെ അദ്ദേഹത്തിന്റെ ശരീരം അതീന്ദ്രിയം ഭക്തി സേവനത്തിൽ ആനന്ദം നിറഞ്ഞതാണ്. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭക്തരൂപൻ എന്ന് പറയുന്നത്, ഭക്തന്റെ രൂപത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നത്. ഒരു ഭക്തന്റെ രൂപം, ഭക്തരൂപനാണ്. നിത്യാനന്ദ പ്രഭു ആണോ ഭക്ത സ്വരൂപകം, ഭക്തന്റെ വികാസമാണ് നിത്യാനന്ദ പ്രഭു ബൽറാം എന്നും വിളിക്കുന്നു. പിന്നെ ഭക്തന്റെ തന്നെ അവതാരമായിരുന്നു, ഭക്തന്റെ അവതാരമാണ് അദ്വൈതാചാര്യർ, അതായത് മഹാവിഷ്ണുവും സദാശിവരുമാണ്. പിന്നെയോ ഗദാധർ പണ്ഡിത് ഭഗവാൻ തന്നെ ആയിട്ട് ഭക്തനായിട്ട്, ഭക്തന്റെ ശക്തി അല്ലെങ്കിൽ ഭക്തന്റെ രൂപത്തിൽ വന്നത്. പിന്നെയാണ് ഭക്തശക്തികളായിട്ട് വന്നത് ആരാണ്? ശ്രീവാസ് ഠാക്കൂർ. അപ്പൊ ഭക്തശക്തിയുമായിട്ട് വന്ന ശ്രീവാസ് ഠാക്കൂറിന്റെ ആവിർഭാവ ദിനം. ഈ ശ്രീവാസ് ഠാക്കൂർ ഇപ്പൊ നമുക്ക് പഞ്ചതത്വത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. മായപ്പൂരൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെ, ഇങ്ങനെ തൊഴുത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. പഞ്ചതത്വങ്ങളിൽ അവസാനമായിട്ട് നിൽക്കുന്നതാണ് ശ്രീവാസ് ഠാക്കൂർ. ഈ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിലായിരുന്നു ചൈതന്യ മഹാപ്രഭു ഓരോ ലീലകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലേ, ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് ശ്രീവാസ് അങ്കൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മുറ്റം, അവിടെ നിന്നാണ് ഓരോ ലീലകളൊക്കെ ചെയ്തത്. എസ്പെഷ്യലി ലാസ്റ്റ് കീർത്തനങ്ങളൊക്കെ പാടിയത് ആ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ശ്രീവാസ് അങ്കൻ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, ശ്രീവാസ് പണ്ഡിത്തിന്റെ വീട്ടില് അല്ലെ. അവിടെ നിന്ന് വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം തന്നെ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ സങ്കീർത്തന ലീലകളൊക്കെ ആരംഭിക്കുന്നത് തന്നെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ശ്രീവാസ് ഠാക്കൂർ നാരദ് മുനി ആയതുകൊണ്ട് തന്നെ നാരദ് മുനി കൃഷ്ണാവതം പ്രചരിപ്പിക്കാനാണ് എല്ലാ ലോകങ്ങളൊക്കെ കറങ്ങുന്നത് അല്ലെ, ഇവിടെ എല്ലായിടത്തും പോകുന്നത്. അതുപോലെ ശ്രീവാസ് ഠാക്കൂറും അതുപോലെ തന്നെ നന്നായിട്ട് കീർത്തനം ചെയ്തുകൊണ്ടേയിരുന്നു. ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിലായിരുന്നു ലീലകളൊക്കെ, ഒരുപാട് ലീലകൾ നടന്നിട്ടുണ്ട് അവിടെ. ആ സമയത്ത് ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് ആ ലീലകൾ നടക്കുന്ന സമയത്ത് ചൈതന്യ മഹാപ്രഭു മഹാപ്രകാശ് ലീല ഒക്കെ ചെയ്തിരുന്നു. അതായത് ചൈതന്യ മഹാപ്രഭു തന്നെയാണ് കൃഷ്ണൻ എന്ന് കാണിച്ചു കൊടുക്കേണ്ട ലീലകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കീർത്തനം നടക്കുന്ന സമയത്താണ് മഹാപ്രഭു അവിടെ ലീലകളൊക്കെ ചെയ്തിരുന്നത്. പിന്നെ അവിടെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് ഒരു ദുഃഖി എന്ന ഒരു പേരുള്ള ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ദുഃഖി അതായത് സങ്കടമുള്ളവൾ എന്നാണ്. പക്ഷെ ഭഗവാൻ അവിടെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ഗംഗയിൽ നിന്ന് വെള്ളം ഒത്തിച്ചു കൊടുക്കാൻ വേണ്ടി ദുഃഖി എപ്പോഴും വെള്ളം കൊണ്ടുവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ സുഖി അല്ലെ സന്തോഷവതി എന്നൊരു പേര് ചൈതന്യ മഹാപ്രഭു ആ കുട്ടിക്ക് കൊടുത്തു. ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് എല്ലാ ദിവസവും വൈകുന്നേരം കീർത്തനങ്ങൾ നടത്തും, ഒരുപാട് കീർത്തനം. അപ്പൊ അവിടെ ശുദ്ധ ഭക്തന്മാര് മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ ശ്രീവാസ് ഠാക്കൂറിന്റെ. അപ്പൊ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ അവിടെയാണ് ഒരു ദിവസം മകന്റെ വിയോഗം അവിടെ നടക്കും. അതായത് കീർത്തനം നടന്നുകൊണ്ടേയിരിക്കുമ്പോ ഒരു സാഹചര്യത്തിൽ
സങ്കീർത്തനം നടന്നുകൊണ്ടിരിക്കെ ശ്രീവാസ് ഠാക്കൂർ പണ്ഡിതന്റെ മകൻ അന്തരിച്ചു. എന്നാൽ പരമാനന്ദത്തിന്റെ ഉച്ചത്തിൽ ലയിച്ചിരുന്ന ഭഗവാന്റെ ഭാവത്തിൽ ഭംഗം വരുത്താതിരിക്കാനായി ശ്രീവാസ് ഠാക്കൂറിന്റെ കുടുംബങ്ങൾ കരയുന്നതിൽ നിന്നും വിലക്കി. അർദ്ധരാത്രി വിവരമറിഞ്ഞ ഗൗരംഗൻ, അതായത് ചൈതന്യ മഹാപ്രഭു, ഉടൻ തന്നെ കുട്ടിയുടെ ശരീരത്തിനടുത്തെത്തി. അപ്പോൾ ആ ജീവൻ വീണ്ടും ശരീരത്തിൽ പ്രവേശിക്കുകയും തന്റെ മരണത്തെക്കുറിച്ച് ഇപ്രകാരം ആ കുട്ടി വിവരിക്കുകയും ചെയ്തു: ഞാനൊരു ആത്മാവാണ്, മകനായി ഞാൻ ഇവിടെ വന്നു. ഭഗവാന്റെ ഇഷ്ടപ്രകാരം തന്നെ എന്റെ ആയുസ്സും അവസാനിച്ചു. ഇപ്പോൾ ഞാൻ മറ്റൊരു ലോകത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. എന്റെ ഭഗവാനെ, ഇവിടെ ജനിച്ച അങ്ങയുടെ നിത്യദാസനായിരിക്കാൻ എന്നെ അനുഗ്രഹിച്ചു. എവിടെ ജനിച്ചാലും ഭഗവാന്റെ ദാസനാകണം എന്നാണ് ആ കുട്ടി പറഞ്ഞത്. മഹാപ്രഭുവിന് അനുഗ്രഹം ലഭിച്ച ആത്മാവ് ഭക്തന്മാർ നാമസങ്കീർത്തനം നടന്നുകൊണ്ടിരിക്കെ തന്നെ ദേഹം വെടിഞ്ഞു. ഈ അതിശയകരമായ സംഭവത്തിന്റെ സാക്ഷിയായി ശ്രീവാസ് ഠാക്കൂറിന്റെ കുടുംബം പുത്രവിയോഗത്തിന്റെ കനത്ത ദുഃഖത്തിൽ നിന്നും മോചിതരായി. കാരണം അവിടെ കീർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ ഉണ്ട് അവിടെ, അല്ലെ? നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഭഗവാൻ കീർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ സൈഡിലുള്ള റൂമില് ആ കുട്ടി മരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഭഗവാനാണ് ഒരു രോഗിയെ ഒരു ഡോക്ടർ വിചാരിച്ചാലും മരുന്ന് കൊടുത്താലൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഭഗവാൻ രാക്കേ കൃഷ്ണ മാരേ കൃഷ്ണ രക്കേ അവശ്യ ഭഗവാനാണ് രക്ഷിക്കപ്പെട്ടത്, അല്ലെ? നമ്മളല്ല. എങ്ങനെയാണ് ഒരു കുട്ടിയെ, ഒരു അച്ഛനും അമ്മക്കും ഒരുപാട് നമ്മൾ വിചാരിക്കും നമ്മളെ രക്ഷപ്പെടുത്തുന്ന, പക്ഷെ അല്ല, നമ്മളെല്ലാം രക്ഷിക്കുന്നത് ഭഗവാനാണ്. ആ കുട്ടിയെ സംരക്ഷിക്കുന്നത്, അല്ലെ? ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഭഗവാൻ പല രൂപത്തിൽ വന്നിട്ട് ആ കുട്ടിയെ രക്ഷിക്കും. അതുപോലെ രോഗിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്രീവാസ് ഠാക്കൂറിന്റെ മകന്റെ ആ വിയോഗം അറിഞ്ഞ സമയത്ത് ശ്രീവാസ് ഠാക്കൂർ ഇത് മഹാപ്രഭുവിനെ അറിയിച്ചില്ല. കാരണം മഹാപ്രഭു അത്രയും ആനന്ദത്തില് നൃത്തം ചെയ്യുകയായിരുന്നു. പിന്നെ ശ്രീവാസ് ഠാക്കൂർ ഉയർന്ന ഭക്തനാണ്. അദ്ദേഹത്തിന് അറിയാം ആത്മാവാണ്, ശരീരം അല്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര നമുക്ക് ദേഹാന്തര പ്രാപ്തിയാണ് അവിടെ നടക്കുക. എന്നിട്ട് പക്ഷെ ചൈതന്യ മഹാപ്രഭു ഇത് അറിഞ്ഞപ്പം വളരെ ദുഃഖിതനായി. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് നീ എന്നെ അറിയിച്ചില്ല? ആ ഉടനെ തന്നെ ആ കുട്ടിയുടെ ആത്മാവില് ശരീരത്തിൽ ആത്മാവ് തിരിച്ചു വന്നു. എന്താ പറഞ്ഞ, എനിക്ക് ഈ ജന്മം കഴിഞ്ഞു, ഇനി അടുത്ത ജന്മം തേടി പോവാണ്. പക്ഷെ എവിടെ പോയാലും ദാസാനുദാസോ ഭവിദാസ് മൂവി, എത്ര ജന്മം ഞാൻ എടുത്താലും മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു ഗീത്വി, എത്ര ജന്മം എടുത്താലും ഭക്തനായിട്ട് വരണം, അല്ലെങ്കിൽ ഭഗവാന്റെ ദാസനായിട്ട് വരണം എന്ന് ആ കുട്ടി ആഗ്രഹിച്ചു. പിന്നെ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ആ ശരീരം വിട്ടത്, അല്ലെ? ഭക്തന്മാര് കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴാണ് ശരീരം വിട്ടത്. അതും ഒരു ശുഭലക്ഷണമാണ്, അതും ഒരു നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂറിന്റെ വീട് തന്നെ, ഇപ്പൊ നിങ്ങള് മായപ്പൂര് പോയാലും കാണാൻ പറ്റും. ആ വീടും പരിസരമൊക്കെ ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ശ്രീവാസ് അംഗൻ അവിടെ പോയാലും നിങ്ങൾക്ക് ഒരു വലിയ ഹാൾ ഉണ്ട്. അവിടെ ഇരുന്ന് ഡിവോട്ടീസ് ഒക്കെ കീർത്തനം ചെയ്യും. ഈ കഥകളൊക്കെ അവിടുന്ന് കേൾക്കും. ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ കൃഷ്ണൻ വന്ന് നൃത്തം ചെയ്ത സ്ഥലമാണ്, അല്ലെ? അത്രയും എന്താ പറയാ പ്രശസ്തമായ സ്ഥലമാണ്. അപ്പൊ അവിടെയാണ് മഹാപ്രകാശ് ലീല, അതായത് വിശ്വരൂപം ചൈതന്യ മഹാപ്രഭു കാണിച്ചു കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ തെളിയിക്കാൻ വേണ്ടി, ഭഗവാൻ തന്നെയാണെന്ന് തെളിയിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഭക്തന്മാര് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു വന്നത്, അല്ലെ? എസ്പെഷ്യലി അദ്വൈതാചാര്യർ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭഗവാൻ വന്നത്. അങ്ങനെ ഒരു മഹാപ്രകാശ് ലീല അവിടെ ഭഗവാൻ. അപ്പൊ ശ്രീവാസ് ഠാക്കൂർ എത്ര ഭാഗ്യവാന്മാരാണ്. ഭഗവാൻ എത്രയോ വീടുകൾ ഉണ്ടായിട്ടും ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ വന്നിട്ടാണ് എന്താ പറയാ ലീലകളൊക്കെ ചെയ്തിരുന്നത്, സങ്കീർത്തനമൊക്കെ ചെയ്തിരുന്നത് ആ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ ശ്രീവാസ് ഠാക്കൂർ അങ്ങനെ സങ്കീർത്തനം ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് അസൂയ ഉണ്ടായി. അപ്പൊ നിങ്ങൾ ഭക്തന്മാര് ഭക്തിയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പൊ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ശ്രീവാസ് ഗോപാൽ ചപ്പല എന്ന് പറഞ്ഞ ഒരാള് ശ്രീവാസ് ഠാക്കൂർ കീർത്തനൊക്കെ ചെയ്യുന്നൊക്കെ കാണുന്ന അസൂയ ഉണ്ടായിട്ട് അദ്ദേഹം ദേവിയെ പൂജിക്കുന്ന കാര്യങ്ങളൊക്കെ, അതായത് ഒരു കോഴിയെ ചിലപ്പം അങ്ങനെ ബലി കൊടുക്കും, അല്ലെ? തലയർത്തിട്ട് അവിടെ കൊണ്ടുവച്ച് കുങ്കുമം, പിന്നെ ചുവന്ന പൂവ്. ആക്ച്വലി നമ്മൾ ചെമ്പരത്തി, ചുവന്ന ചെമ്പരത്തി ഒന്നും ശരിക്കും ഭഗവാനെ അർപ്പിക്കലില്ല. നമ്മൾ അമ്പലത്തിലൊന്നും അത് ഉപയോഗിക്കാറില്ല. ദേവി ദേവന്മാർക്കാണ് അത് കൊടുക്കുക പറയാം. വേറെ എല്ലാ പൂക്കളും ഓഫർ ചെയ്യും, പക്ഷെ ചുവന്ന ചെമ്പരത്തി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, ഓഫർ ചെയ്യാറില്ലല്ലോ. ചെയ്യാറുണ്ടോ? പക്ഷെ ഏതൊക്കെ അമ്പലത്തിൽ ഞാൻ കണ്ടു അതിനെ കൊണ്ടൊക്കെ മാല കെട്ടിയിട്ട്. ദേവി ക്ഷേത്രങ്ങളിലാണ്. ദേവി ക്ഷേത്രത്തിൽ. അപ്പൊ ചുവന്ന കളറ് അവര് ഉപയോഗിക്കല്ലേ, എന്താ അതിന്റെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഈ ചുവന്ന ചെമ്പരത്തി പൂ, പിന്നെ കുങ്കുമം, പിന്നെ ഒരു കള്ളിന്റെ കുപ്പിയൊക്കെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിന്റെ മുമ്പിൽ അവിടെ കൊണ്ടിട്ടു. എന്നിട്ട് അദ്ദേഹം ഒരു കാളി ആരാധനാകനാണെന്ന് പറഞ്ഞു വരുത്തിച്ചു എല്ലാവർക്കും.
ചെയ്യാൻ വേണ്ടി. പക്ഷെ ഒരു ശുദ്ധ ഭക്തൻ എങ്ങനെയാണ്? ഞാൻ വലിയ ഭക്തനാണെന്ന് കാണിക്കില്ല, ഭയങ്കര എളിമയായിരിക്കും. എന്നിട്ട് ശ്രീവാസ് ഠാക്കൂർ പിറ്റേ ദിവസം പറഞ്ഞു, ഞാൻ തന്നെയാണ് കാളിയെ പൂജിക്കുന്നത്, ഞാൻ തന്നെയാണെന്ന്. പക്ഷെ അത് അദ്ദേഹം ഒരു കളവ് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഗോപാൽ ചപ്പലയുടെ അഹങ്കാരം തീർക്കാൻ. പക്ഷെ പിന്നീട് ഗോപാൽ ചപ്പലയ്ക്ക് മാരകമായ അസുഖം വന്ന് അദ്ദേഹം മരിച്ചു. അത് വൈഷ്ണവ അപരാധം ചെയ്തതുകൊണ്ട്. പിന്നെ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ അപ്പം അങ്ങനെ കീർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചാന്ദ് കാസിയുടെ ആൾക്കാർ വന്നിട്ട് മൃദംഗം പൊട്ടിച്ചത്. അതാണ് ഘോൾ ഭംഗ് ഢങ്ക എന്ന് പറഞ്ഞൊരു സ്ഥലം. ഈ ഒരു മൃദംഗം അന്ന് പൊട്ടിച്ച 500 വർഷം മുമ്പ് പൊട്ടിച്ച ആ മൃദംഗം ഇപ്പോഴും അവിടെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ചൈതന്യ മഹാപ്രഭുവും അവരുടെ വിഗ്രഹമൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ പൂജ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ആ ലീല നിങ്ങൾക്ക് അറിയാമല്ലേ. എന്നിട്ട് പിന്നീട് ചാന്ദ് കാസി വന്ന് മാപ്പ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അന്നേരം ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, സങ്കീർത്തന പ്രസ്ഥാനം ആരും നിർത്താൻ പാടില്ല. ശ്രീല പ്രഭുപാദരുടെ ഭക്തന്മാരും വിദേശത്തൊക്കെ സങ്കീർത്തനം ചെയ്യായിരുന്നു. അപ്പൊ ഒരു ദിവസം സങ്കീർത്തനം ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ കുറെ ഷോപ്പൊക്കെ ഉണ്ട്. ആ ഷോപ്പിന്റെ മുമ്പിൽ പോയിട്ട് അവര് സങ്കീർത്തനം ചെയ്യാൻ തുടങ്ങി. കാരണം അവിടെ കുറെ ആൾക്കാർ പോകും. അപ്പൊ ആൾക്കാർക്കൊക്കെ ഹരിനാമം കേൾക്കാൻ പറ്റുമല്ലോ, ഒന്ന് കേട്ടാൽ തന്നെ പുണ്യല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട്. പക്ഷെ ഈ ഷോപ്പിലെ ആൾക്ക് ഈ ഭക്തന്മാരെ തീരെ ഇഷ്ടമല്ല. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്യും? എല്ലാ ദിവസവും വന്നിട്ട് കുറെ ചീത്തയൊക്കെ വിളിച്ചിട്ട് പോകും. ഇവിടുന്ന് മാറണം. പോലീസിനൊക്കെ അയക്കും. പോലീസ് വരുമ്പം ഭക്തന്മാര് വേറൊരു സ്ഥലത്ത് പോകും. പോലീസ് പോയി കഴിഞ്ഞാൽ തിരിച്ച് അവിടത്തേക്ക് തന്നെ വരും. അപ്പൊ അങ്ങനെ ദിവസം പോയി അദ്ദേഹം ഒരു ദിവസം ഭക്തന്മാരെ അടുത്ത് പോയിട്ട് കുറച്ച് ഗ്ലാസ്സിൽ വെള്ളം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇത് കുടിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭക്തന്മാര് വിചാരിച്ചു ഇതിൽ വിഷാമറ്റുണ്ടോ, അല്ലെങ്കിൽ എന്താണ് സംഭവം, ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മാറ്റം വരാൻ. അപ്പം എന്നിട്ട് അദ്ദേഹം ഷോപ്പ് കീപ്പർ തന്നെ, ഷോപ്പിലെ ആൾ തന്നെ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പറഞ്ഞു, ഇതിലൊന്നും വിഷമൊന്നുമില്ല, നിങ്ങൾ എല്ലാവരും കുടിക്കണം, അത്രയോ ചൂട്ടിലല്ലേ നിങ്ങൾ സങ്കീർത്തനം ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം പ്രസാദം ഒരു ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഭക്തന്മാർക്ക് ഇരിക്കാൻ കസാലയൊക്കെ കൊടുക്കാൻ. അപ്പൊ അദ്ദേഹത്തിന് മാറ്റം വന്നു. കാരണം ഹരിനാമം കേട്ട്. പക്ഷേ ഇത് ഇങ്ങനെ നടന്നു. പക്ഷെ വേറൊരു സ്ഥലത്ത് പോയപ്പോ അവിടെ പോലീസ് വന്നിട്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പം ആ സമയത്ത് പ്രഭുപാദർ പറയായിരുന്നു, സാരമില്ല, ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ്, ചൈതന്യ മഹാപ്രഭു തന്നെ അവരെ മോചിപ്പിച്ചോളും. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങനെ ചെയ്ത സമയത്ത് പ്രഭുപാദരുടെ ശിഷ്യൻ പോയിട്ട് ആ പോലീസിനെ പോയി അവിടെ ദണ്ഡവത് നമസ്കാരം ചെയ്തു. കാരണം പോലീസിനെ അല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിലെ പരമാത്മനെയാണ് നമസ്കരിച്ചത്. പക്ഷെ അത് കണ്ടപ്പം പോലീസിന് തന്നെ വിഷമം തോന്നി. ഭക്തന്മാർ അങ്ങനെയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ പ്രസ്ഥാനമായ സങ്കീർത്തന പ്രസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ശ്രീവാസ് ഠാക്കൂർ. ശ്രീവാസ് ഠാക്കൂർ ആരാ? നാരദ് മുനി തന്നെ. നാരദ് മുനി തന്നെയാണ് ശ്രീവാസ് ഠാക്കൂറായിട്ട് വന്നത്. അപ്പൊ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടില് നടന്ന ഈ ലീലകള് എപ്പോഴും ചൈതന്യ ചരിതാമൃതത്തിലായാലും എല്ലാം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് ശ്രീവാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട്. അപ്പൊ ശ്രീവാസ് ഠാക്കൂർ പിന്നീട് സങ്കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പം ജനലും വാതിലൊക്കെ അടക്കും. കാരണം എന്തുകൊണ്ടാ? അഭക്തന്മാരൊന്നും അവിടെ വരാൻ പാടില്ല. അപ്പൊ ആ വീട്ടിലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ജനലൊക്കെ വാതിലൊക്കെ അടച്ചിട്ടാണ് സങ്കീർത്തനം ചെയ്യുക. രാത്രി മുഴുവൻ സങ്കീർത്തനം ഉണ്ടാവും. അപ്പൊ അങ്ങനെ സങ്കീർത്തനം ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് അഭക്തന്മാർക്കൊക്കെ സംശയമായി, ഇതെന്താ ഇവിടെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് ശ്രീവാസ് ഠാക്കൂർ ആരാണെന്ന് മനസ്സിലാക്കണല്ലോ, അല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കും. എന്താ പറയാ, ചിലപ്പം ആണുങ്ങളൊക്കെ ഒത്തുകൂടിയിട്ട് എന്ത് ചെയ്യും? കള്ളൊക്കെ കുടിക്കും അല്ലെ. അപ്പൊ അവിടെ കള്ളുകൂടിയാണോ നടക്കുന്നത്, എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രീവാസ് ഠാക്കൂറിന്റെ അമ്മായിയമ്മ അവിടെ ഒളിച്ചിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം ആരോ ചോദിച്ചു, ശ്രീവാസ് ഠാക്കൂർ നാരദ് മുനിയല്ലേ, അപ്പൊ ഇങ്ങനെ അമ്മായിയമ്മയൊക്കെ ഉണ്ടാവുക? നാരദ് മുനി ബ്രഹ്മചാരിയല്ലേ, അതുകൊണ്ടല്ലേ ബ്രഹ്മാവ് പോലും ശപിച്ചത് അല്ലെ. നാരദ് മുനിയോട് കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പം നാരദ് മുനി കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ശപിച്ചിട്ട് നാരദ് മുനി എന്തായത് അറിയോ? എന്തായത്? ആരായി നാരദ് മുനി? ഭാഗവതത്തില് മാതാജി ദാസിപുത്രനാണോ? അല്ല, അത് രണ്ടാമത്. അത് മൂന്നാമതായി ഗന്ധർവൻ. ആദ്യം നാരദ് മുനി ആരായിരുന്നു? ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു, മാനസപുത്രൻ. ബ്രഹ്മാവിന്റെ മെയിൻ ഉദ്ദേശം സൃഷ്ടി നടത്തുക എന്നാണല്ലോ. അപ്പൊ ബ്രഹ്മാവ് നാരദ് മുനിയോട് പറഞ്ഞു സൃഷ്ടി നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടി. പക്ഷെ നാരദ് മുനി അത് കേട്ടില്ല. എന്നിട്ട് നാരദ് മുനിയെ ശപിച്ചു. സാധാരണ ശപിച്ച് അവിടെ ബ്രഹ്മലോകത്തിന് ശപിച്ചു കഴിഞ്ഞാൽ താഴോട്ടേക്ക് പോവുക ചെയ്യുക. അപ്പം ഗന്ധർവലോകത്തേക്ക് പോയി. അവിടെ നിന്ന് ഗന്ധർവനായി നാരദ് മുനി. ഗന്ധർവനായ നാരദ് മുനി എന്ത് ചെയ്തു? അവിടെ ഗന്ധർവന്മാര് സാധാരണ എന്താ ചെയ്യുക? അപ്സരകളൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ മൃദംഗമൊക്കെ കൊട്ടുകയാണ് ചെയ്യുക.
അപ്പൊ അങ്ങനെ മൃദംഗം കൊട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് മൃദംഗത്തിന് താളം തെറ്റിപ്പോയി. നാരദമുനിക്ക് താളം തെറ്റിയപ്പോ അവിടുന്നും ശപിച്ചു. എന്നിട്ടാണ് മൂന്നാമത് ദാസിപുത്രൻ. അപ്പൊ നാരദമുനിക്ക് 3 ജന്മം. ആദ്യം നാരദമുനി ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് നാരദമുനിയായിട്ട് വന്നു. അവിടുന്ന് ശപിച്ച് ഗന്ധർവനായി മാറി. അവിടുന്നും ശാപം കിട്ടി ദാസിപുത്രനായിട്ട് വന്നു. ദാസിപുത്രനായിട്ട് വന്നപ്പോഴാണ് ചാതുർമാസ്യം 4 മാസം ഭക്തി വേദാന്തികളെ അല്ലെ ശുദ്ധ ഭക്തന്മാരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്ന സേവകളും ഒക്കെ ചെയ്ത് ഭക്തന്മാരിൽ നിന്നും ഭഗവാന്റെ കഥകളൊക്കെ കേട്ടിട്ട് പിന്നീട് ഒരേ ഒരു അമ്മയെ ഉണ്ടായിരുന്നല്ലോ, ആ അമ്മയെ പാമ്പും കടിച്ചു. എന്നിട്ട് പിന്നീട് ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്തു ദാസിപുത്രനായിട്ട് തന്നെ. പിന്നീട് നാരദമുനിയായിട്ട് മാറി. ഈ നാരദമുനിയാണ് ശ്രീവാസ് ഠാക്കൂറായിട്ട് വന്നത്. അത് ഈ ലീല ചൈതന്യ ചരിതാമൃതത്തിലെ ഈ ലീല കലിയുഗത്തിൽ നടന്നതാണ്. അപ്പൊ ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ പാർഷദന്മാരൊക്കെ കൂട്ടിക്കൊണ്ടുവരും. അതുപോലെ നാരദമുനിയും ലീലയിൽ വന്നെന്ന് മാത്രം. അതിൽ അദ്ദേഹത്തിന് കല്യാണം കഴിച്ച കുട്ടിയും ഭാര്യയും അമ്മായിയും ഒക്കെ ഉണ്ട്. ആ ഒരു ലീലയായിട്ടാണ്. അപ്പൊ അമ്മായിമ്മ ഒളിച്ചു നിന്നുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിന് ആനന്ദം ഉണ്ടായില്ല നൃത്തം ചെയ്യുമ്പോൾ. അപ്പൊ പറഞ്ഞു ഇവിടെ ആരോ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ പോയി നോക്കുമ്പോഴാരാ ശ്രീവാസ് ഠാക്കൂറിന്റെ അമ്മായിമ്മ ഒരു കൊട്ടയിൽ ഒളിച്ചിരിക്കുകയാണ്. കാരണം അമ്മക്ക് അറിയണം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്റെ മരുമകൻ എന്താ ഇവിടെ ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി. പക്ഷെ പിന്നീട് മനസ്സിലായി വെറും സങ്കീർത്തനം മാത്രമാണ് അവിടെ നടക്കുന്നത്, കീർത്തനവും ഡാൻസും. കാരണം ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് എല്ലാവർക്കും അറിയില്ല. അറിഞ്ഞാ എല്ലാവരും പറയും ഞാനാണ് ഭഗവാൻ എന്ന് പറയും. പക്ഷെ വിശ്വരൂപം കാണിച്ചത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ചൈതന്യ മഹാപ്രഭു ആണ് ഭഗവാൻ എന്ന് പറയാൻ വേണ്ടി. ചൈതന്യ ചരിതാമൃതത്തിൽ ആദ്യ ലീലയിലും 1-ാം അധ്യായം 38-ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് ശ്രീവാസ ഠാക്കൂറാണ് ഏറ്റവും പ്രധാനമായത്. 1:38. അപ്പൊ 1-ാം അധ്യായത്തിലെ 38-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനാരേ ഭക്തയഥാ ശ്രീവാസ പ്രധാന താന സഭാര പാദപത്മേ സഹസ്ര പ്രണാമ. അസംഖ്യം ഭഗവത് ഭക്തന്മാരുണ്ട്. ശ്രീവാസ് ഠാക്കൂറാണ് അവരിൽ അഗ്രഗണ്യൻ. അവരുടെ എല്ലാം പാദപത്മങ്ങളിൽ എന്റെ സാദര പ്രണാമങ്ങൾ. ഇതാരാ പറയുന്നത്? ചൈതന്യ ചരിതാമൃതം എഴുതിയ കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി. അപ്പൊ ഭഗവാൻ എണ്ണമറ്റ ഭക്തങ്ങൾ ഉണ്ട്. അവരിൽ ശ്രീവാസ് ഠാക്കൂർ പ്രധാനിയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ശ്രീവാസ് ഠാക്കൂർ നാരദമുനിയാണ്, വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീവാസ് ഠാക്കൂറിന്റെ വീട് തന്നെ അദ്ദേഹം സെലക്ട് ചെയ്തത്. കാരണം ഭക്തന്മാരെന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ. മത്ഭക്ത്യ പൂജാബി അധികം എന്ന് ഭഗവാൻ പറയും. എന്റെ ഭക്തന്മാരെ ഭഗവാനേക്കാളും കൂടുതലായിട്ട് പൂജിക്കണം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? ഭക്തന്മാരെ കൂടുതൽ പൂജിക്കണമെന്ന് അധികം ഭക്തൻ. എന്താ മാതാജി? ഭക്തന്മാരെ പൂജിക്കുന്നതാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. എന്തുകൊണ്ടായിരിക്കും? ഭക്തന്മാരാണ് മറ്റുള്ളവർക്ക് ആത്മീയജ്ഞാനം പകർന്നു നൽകുന്നത്. ഭഗവാൻ ഇരിക്കുന്നത് ഭക്തന്മാരുടെ മനസ്സിലാണ്. തുമാര ഹൃദയ സദാ ഗോവിന്ദ വിശ്രാം. ഭഗവാൻ ഇരിക്കുന്ന തന്നെ എവിടെയാ? ഭക്തന്മാരുടെ ഹൃദയത്തിൽ, ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയം. ശുദ്ധ ഭക്തന്മാര് സംസാരിക്കുമ്പം അവര് സംസാരിക്കുന്നത് ഭഗവാന്റെ പാദം തൊട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറയാം. അതുകൊണ്ട് ആ ശുദ്ധ ഭക്തന്മാരെ കേട്ടാ തന്നെ നമുക്ക് അത്രയും പുണ്യാണ്. ചൈതന്യ ഭാഗവതത്തിലും പറയുന്നുണ്ട്, എന്താ പറയാ, മത്ഭക്ത്യ പൂജാബി അധികം ആദര പരിചാര്യ സർവാംഗിർ അഭിവന്ദനം മത്ഭക്ത പൂജാബി അധിക സർവഭൂതേഷു മന്മതി മത്ഭക്ത പൂജാബി അധിക. ഭക്തന്മാരെ കൂടുതൽ പൂജിക്കണം. പിന്നെ ഭഗമാതാജി പറഞ്ഞ പോലെ ഭക്തന്മാരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തു അഹം. സാധുക്കളുടെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്, ഭഗവാന്റെ ഹൃദയത്തിൽ സാധുക്കളുണ്ട് അല്ലെ. ഭഗവാൻ എപ്പോഴും ധ്യാനിക്കുന്നത് ഭക്തന്മാരെ തന്നെയാണ്. അപ്പം ഭഗവാന്റെ ജപം, ലീലകള് ഇതൊക്കെ ആനന്ദം നൽകിയതാണ്. പക്ഷേ ഭക്തിയുടെ സേവനമാണ് ഏറ്റവും വലിയത് അല്ലെ. മുഴുവൻ ശരീരവും എന്താ പറയാ എല്ലാം ഭക്തന്മാരെല്ലാം ഭഗവാന്റെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ എന്റെ ഭക്തന്മാരെ 1-ാം തരം ആരാധന നടത്തണം, ഭക്തന്മാരെ പൂജിക്കണം എന്ന് ഭഗവാൻ പറയാണ്. കാരണം എന്റെ ഭക്തിയുടെ സേവനം സാധാരണവും ശാരീരികവുമായ പ്രവർത്തനങ്ങൾ അർപ്പിക്കുക, ഭഗവാന്റെ ഗുണങ്ങൾ വിവരിക്കുക, വാക്കുകൾ ഉപയോഗിക്കുക അല്ലെ, മനസ്സിനെ ഭഗവാനിന് സമർപ്പിക്കുക, എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും നിരസിച്ച് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു ഭക്തനെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പിന്നെ ഭഗവാന്റെ പറഞ്ഞ എന്റെ ഭക്തന് മറ്റെന്ത് ഉദ്ദേശ്യവും ഒരു ലക്ഷ്യവും ഇല്ല അല്ലെ. ഭക്തന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ സേവ ചെയ്യലാണ്. അല്ലെങ്കിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താഗ്രഹമായിരുന്നു ഉണ്ടായേ അറിയോ? എന്തായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം?
എല്ലാവരും ഭക്തിയിലേക്ക് വരണം. എല്ലാവരെയും ഭക്തിയിലേക്ക്, അല്ലെങ്കിൽ പൃഥ്വിത്യാച്ചയാതൊരാഗ്രഹം സർവത്ര പ്രചാർ ഹോയ മോറന, എല്ലായിടത്തും ഭഗവാന്റെ തിരുനാമം എത്തിക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും ഭക്തി നൽകുകയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദ്ദേശം. പക്ഷെ ചൈതന്യ മഹാപ്രഭു ബംഗാളിൽ മാത്രമേ അത് ചെയ്തുള്ളൂ. പിന്നീട് ഇന്ത്യയിൽ ചെയ്തതാരാ? 64 ഗൗഡിയ മഠം സ്ഥാപിച്ചത്, അല്ല 64 ഗൗഡിയ മഠം സിദ്ധാന്ത സരസ്വതി പ്രഭുപാദയുടെ ഗുരു. ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് വിദേശത്ത് പോകാൻ പറ്റിയില്ല, ശിഷ്യന്മാരെയൊക്കെ അയച്ചു, പക്ഷെ എല്ലാവരും പരാജയപ്പെട്ടു. പക്ഷെ അത് ചെയ്തതാരാ? എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് അല്ലെ. ഇപ്പം പ്രഭുപാദരുടെ ഉദ്ദേശം എന്തായിരുന്നു? 70-ാം വയസ്സിൽ നിങ്ങൾക്കൊക്കെ പ്രായമാകുമ്പം വൃന്ദാവനത്തിലെ ഒരു ചെറിയ റൂം കിട്ടി, അതും യമുനയുടെ തീരത്തില് രാധാ ദാമോദർ അമ്പലത്തില്. അവിടുന്ന് പ്രസാദവും കിട്ടുന്നുണ്ട്. പിന്നെ എന്താ വേണ്ടത് അല്ലെ? വൃന്ദാവനത്തിൽ പോയിട്ട് അങ്ങനെ താമസിച്ചാൽ മതി. എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമായിരിക്കും അത്. പക്ഷെ ആ സൗകര്യം അതൊക്കെ വിട്ടിട്ടാണ് ആ വയസ്സുകാലത്ത് പ്രഭുപാദർ അമേരിക്കയിൽ പോയത്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഉദ്ദേശം പൂർത്തീകരിക്കാൻ, അല്ലെ ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റാൻ. അപ്പം ശുദ്ധ ഭക്തന്മാർ അങ്ങനെയാണ്. നമ്മൾ രാവിലെ സംസാരധാവ പാടുമ്പോൾ ഭക്തന്മാരെയാണ് നമ്മൾ ഗ്ലോറിഫൈ, അല്ലെ നമ്മുടെ ഗുരുക്കന്മാരെയാണ് പൂജിക്കുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ മത്ഭക്ത പൂജാപി അധിക എന്ന വാക്ക് പ്രാധാന്യമുണ്ട്. കാരണം എന്തുകൊണ്ടാ? ഭഗവാന്റെ ഭക്തന്മാരെ, ശുദ്ധ ഭക്തന്മാർക്ക് ആരാധന അർപ്പിക്കണമെന്ന് ഭഗവാൻ, അപ്പോഴാണ് ഭഗവാന് സംതൃപ്തി. യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. ഇപ്പം ഭഗവാന് സംതൃപ്തി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരെ ആരാധിക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രഭുപാദരുടെയും ഗുരു മഹാരാജിന്റെ ഒക്കെ പ്രണാമന്ത്രം ചൊല്ലി അവരെ നമ്മൾ ആരാധിക്കണം. എന്റെ ഭഗവാൻ പറയുന്നത് എന്റെ ശുദ്ധ ഭക്തന്മാര് അല്ലെ, ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടാണ്. ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കുന്നതിനേക്കാൾ, അല്ലെ ഭഗവാനെ ആരാധിക്കുന്ന ആൾ ശ്രേഷ്ഠമായ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കണമെന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം ഭഗവാൻ അർജുനനോട് പറഞ്ഞില്ലേ, കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശതി, അർജുന നീ പറയൂ എന്റെ ഭക്തന്മാരൊരിക്കലും നശിക്കില്ല എന്നുള്ളത്. അപ്പൊ അത് അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഭക്തന്മാര്. ഭക്തന്മാരെ വിട്ടിട്ട്, ഭക്തന്മാരാണ് ഭഗവാന്റെ ഹൃദയത്തിലുള്ളത്. ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിലും സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തു അഹോ, സാധവോ ഹൃദയം മഹ്യം. സാധവോ ഹൃദയ മഹ്യം ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാനും ഭഗവാന്മാരുടെ ഹൃദയത്തിലും ഭക്തന്മാരാണുള്ളത് അല്ലെ. ഭക്തന്മാരുടെ ഹൃദയം, അതുകൊണ്ട് നമുക്ക് ദീക്ഷ സ്വീകരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭഗവാൻ ഉള്ളത് ആരാ? ഭക്തന്മാരുടെ ഹൃദയം, ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ. അപ്പൊ ദീക്ഷ എന്ന് പറയുന്നത് ഭഗവാനെ അവരുടെ ഹൃദയത്തിൽ നിന്നും നമ്മളെ ഹൃദയത്തിലേക്ക് തരുക എന്നാണ് അർത്ഥം. നമ്മുടെ ഹൃദയത്തില്, ഇപ്പൊ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പൊ ഇതിൽ പറയുന്നത് സാധവോ ഹൃദയം മഹ്യം സാധുനാം ഹൃദയം തു അഹം. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ ശുദ്ധ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഹൃദയത്തിലാണുള്ളത്. ഭഗവാനോ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ. ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മള് ദീക്ഷാഗുരു ശിക്ഷാഗുരു ഒക്കെ കണ്ട അപ്പോഴേക്കും പ്രണമിക്കണം ആ സമയത്ത്. കാരണം അവരെ ഹൃദയത്തില് ഭഗവാൻ അങ്ങനെ തന്നെ ഉണ്ട്. നമ്മുടെ ഹൃദയത്തിലൊക്കെ ഉണ്ട്, പക്ഷെ പരമാത്മാവായിട്ടാണ് അല്ലെ. പക്ഷെ അവരുടെ ഹൃദയത്തില് ശ്യാമസുന്ദര രൂപത്തിലാണ് ഉണ്ടാവുക. കാരണം അവരെപ്പോഴും ഭഗവാനെ നിത്യം പൂജിക്കുന്നുണ്ട്. ഇപ്പൊ ഭക്തൻ എപ്പോഴും, ഇപ്പൊ ഭഗവാൻ ഭക്തന്മാരുടെ കൂടെയാണെന്നുള്ളത് പറയുന്നത് അതുകൊണ്ടാണ് ഭക്തന്മാരെ സേവ ചെയ്യണം, അല്ലെ ഭക്തന്മാരെ പ്രണമിക്കണം എന്ന് പറയുന്നത്. പിന്നെയോ എന്റെ ഭക്തന്മാർക്ക് എന്നെ അല്ലാതെ മറ്റൊന്നും അറിയില്ല, ഞാൻ അവരെ ഇല്ലാതെ മറ്റൊന്നും എനിക്കും അറിയില്ല. അപ്പൊ ഭക്തന്മാരെയും ഭക്തന് ഭഗവാനെ അറിയൂ. കാരണം ശുദ്ധ ഭക്തന്മാരെ എപ്പോഴും ഭഗവാന്റെ ഹൃദയത്തിലുണ്ട്, ഭഗവാൻ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിലുണ്ട്. അപ്പം നമുക്കറിയാം ദുർവാസ മുനിയുടെ കാര്യത്തിൽ അല്ലെ, മഹാരാജ അംബരീഷരെ ശിക്ഷിക്കാൻ പോയപ്പം ഭഗവാൻ എന്താ പറഞ്ഞത്? ദുർവാസ മുനി എല്ലായിടത്തും പോയി അല്ലെ, ബ്രഹ്മാവിന്റെ അടുത്ത് പോയി, കൈലാസ ശിവന്റെ അടുത്ത് പോയി, അവസാനം വൈകുണ്ഠത്തിലും പോയപ്പോഴും അവിടെ വിഷ്ണു എന്താ പറഞ്ഞത്? അറിയില്ലേ കഥ? ഭക്തന്റെ അടുത്ത് തന്നെ പോവാൻ. ഭക്തൻ ആരെയാണോ നീ നിന്ദിച്ചത് അതേ ഭക്തന്റെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കുക. സുദർശന ചക്രം തടയാൻ പോലും എനിക്ക് പറ്റില്ല, കാരണം എന്നോട് ചോദിക്കാതെയാണ് എന്താ പറയാ സുദർശന ചക്രം പോയത് എന്ന്. അപ്പൊ ഭഗവാൻ സാധവോ ഹൃദയം മഹ്യം എന്ന് പറഞ്ഞു. ശുദ്ധഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഹൃദയത്തിലാണുള്ളത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഹൃദയത്തിൽ ശുദ്ധഭക്തന്മാരുണ്ട്. ഭഗവാൻ എപ്പോഴും ശുദ്ധഭക്തന്മാരെ കുറിച്ച് ഹിന്ദു പ്രഭൂയ പ്രിയേവതസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദ്. ഹിന്ദു പ്രഭൂയ പ്രിയേവതസ്യ, ഭഗവാൻ പറയുന്നില്ലേ, ഭഗവത്ഗീത ആർക്കും പറഞ്ഞു കൊടുത്താ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാവും അവരല്ലേ. തസ്മാത് മനുഷ്യേഷു സർവേഷു കാലേഷു
മാമനുസ്മരയുദ്ധ എന്ന് പറയുന്നുണ്ട്. എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യണം. പിന്നെ എന്താ പറയുന്നത്? നതസ്തസ്മാത് മനുഷ്യേഷു കശ്ചിത് യേ പ്രിയ കൃത്തമ. ആരും എനിക്ക് പ്രിയപ്പെട്ടവരല്ല, പക്ഷെ ആരാണോ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവരാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് എടുക്കണം എന്നില്ല, അതായത് ക്ലാസ് ആയിട്ട് എടുക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ തന്നെ ഗ്രൂപ്പിലുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലിയിലെ ബന്ധുക്കൾക്കൊക്കെ ഭഗവത്ഗീത നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ശരിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് മാതാജി. കുറച്ച് ചില പേര് തീരെ ഇതില് ഒരു താല്പര്യം ഉണ്ടാവില്ല. അവര് ചിലപ്പം നിന്ദിക്കും, പാരിഹാസ്യം ഇതൊക്കെ ചെയ്യും. പക്ഷെ സാങ്കേത്യം പാരിഹാസ്യം വാ സ്തോപം ഹേളനമേവ വൈകുണ്ഠനാമഗ്രഹണം. പരിഹസിച്ചോട്ടെ അവര്. ഓ നീയൊക്കെ ഹരേ കൃഷ്ണ ഹരേ രാമയായോ ഇപ്പോഴും, അങ്ങനെയൊക്കെ അവര് പരിഹസിച്ചോട്ടെ, എങ്കിലും ആ നാമം അവര് എടുക്കുന്നത് കൊണ്ട് അവർക്ക് അതിന്റെ ഗുണം കിട്ടും. അപ്പൊ നമ്മൾ നോക്കുക, നമുക്ക് അറിയാലേ, നമ്മളെ ഫ്രണ്ട്സ് ആയാലും കൂട്ടുകാരായാലും ബന്ധുക്കളായാലും അടുത്തുള്ള ആൾക്കാരായാലും അയൽവാസികളിലും ഭക്തി ഉള്ള ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലെ. ഭക്തിയൊക്കെ കുറച്ച് ഭക്തിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള ആൾക്കാരെ അവരെ പിടിക്കാം. മറ്റുള്ളവർക്ക് പറഞ്ഞു നോക്കുക, അവര് തീരെ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ വിട്ടുകളയാം. കാരണം അവര് പിന്നെയും കൂടുതൽ ഒഫൻസ് ഉണ്ടാക്കും. അപ്പൊ കുറച്ച് ഭക്തിയുള്ള ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ചെറിയൊരു ഗ്രൂപ്പില് ഇതാക്കുക. അല്ലെങ്കിൽ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ, കാരണം അവർക്കും അത് വലിയ ആശ്വാസമാവും. ചിലപ്പോൾ നമുക്കറിയില്ല, അവരും ഭക്തി ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ നാമം ജപിക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ വെറുതെ പറഞ്ഞു നോക്ക്, ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിന് ഭഗവാന് നിങ്ങളെ പ്രിയപ്പെട്ടവരാകും എന്ന് മാത്രം. അപ്പം കുറച്ച് ആൾക്കാർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്താൽ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടവരാകും. അപ്പൊ പ്രഭുപാദരുടെ കാര്യം പറയണോ അല്ലെ? എത്രയാ 67 ഭാഷകളിലാണ് പ്രഭുപാദർ ഭഗവത്ഗീത. നിങ്ങള് ഇസ്കോൺ ബൽറാം അമ്പലത്തിൽ പോയിട്ടുണ്ടാവും, കൃഷ്ണ ബൽറാം അമ്പലം വൃന്ദാവനത്തിലെ. അതിന്റെ ബാക്കില് പ്രഭുപാദരുടെ വീടില്ലേ, പ്രഭുപാദർ ഹൗസ് എന്ന് പറഞ്ഞിട്ട്, പ്രഭുപാദർ അവസാനം കിടന്ന കട്ടിലും ഇതൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? പിന്നെ പ്രഭുപാദർ ഉപയോഗിച്ച പാത്രങ്ങള്, മരുന്ന്, അല്ലെ, ടൈപ്പ് റൈറ്റർ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പ്രഭുപാദർ അവസാനം ഉപയോഗിച്ച കാര്യങ്ങളൊക്കെ. അതിന്റെ ബാക്കിലായിട്ട് അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, ചെറിയ ലൈബ്രറി. അവിടെ ഇരുന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കാം. അവിടെ ലോകത്തിലെ എല്ലാ ഭാഷയിലെ ഭഗവത്ഗീതയും കാണാൻ പറ്റും. ഭാഷകളുടെ പേര് എഴുതി വെച്ചിട്ട്. അപ്പൊ അറിയാം ഇത്രയും ഭാഷകളില് പ്രഭുപാദർ തർജ്ജമ. പ്രഭുപാദർ ഇംഗ്ലീഷിൽ ചെയ്തു, എന്നിട്ട് ശിഷ്യന്മാരെ കൊണ്ട് വേറെ വേറെ ഭാഷകളിൽ ചെയ്യിപ്പിച്ചു. പക്ഷെ അത് തുടങ്ങി വെച്ചത് പ്രഭുപാദറാണ് അല്ലെ. അത്രയും ഭഗവത്ഗീത ലോകമെമ്പാട്. അതിന് മുമ്പ് ഈ ഭഗവത്ഗീത യഥാരൂപം വരുന്നതിന് മുമ്പ് 250 ഭഗവത്ഗീതകള് ഉണ്ടായിരുന്നു ലോകമെമ്പാടും. പക്ഷെ അവിടെ നിന്നും അവർക്ക് ഭക്തന്മാരെ ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ഭഗവത്ഗീത യഥാരൂപം മാത്രമാണ്. അപ്പൊ എല്ലാവരും ചോദിച്ചു, അതെന്താ നിങ്ങൾ യഥാരൂപം എന്ന് പറയുന്നത്? നമ്മളൊക്കെ എഴുതുന്നത് യഥാരൂപം അല്ലേ? അല്ല, അതിലൊക്കെ വളച്ചൊടിച്ചിട്ടുണ്ട്. പക്ഷെ പ്രഭുപാദരുടെ ഭഗവത്ഗീത എന്താണ് തെളിവ് എന്ന് വെച്ചാൽ, അത് ലോകമെമ്പാടും ശിഷ്യന്മാരെ ഉണ്ടാക്കി അല്ലെ, ഭക്തന്മാരെ ഉണ്ടാക്കി. നിങ്ങളൊക്കെ ഭഗവത്ഗീത വായിച്ചിട്ടല്ലേ ഭക്തന്മാരായത് അല്ലെ? അപ്പൊ അതെന്തുകൊണ്ടാ? ആ ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞ ഒറിജിനൽ ഭഗവത്ഗീതയിൽ നിന്നും ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ ആരോ ചോദിച്ചു പ്രഭുപാദരോട്, നിങ്ങൾ എന്താ കോപ്പി ചെയ്യല്ലേ ചെയ്തത്, വേറെ അത്ര വലിയ കാര്യമൊന്നും ചെയ്തില്ല. പ്രഭുപാദർ പറഞ്ഞാൽ ഞാനൊരു പോസ്റ്റ് മാനെ പോലെയാണ്. ഒരു പോസ്റ്റ്മാൻ കത്ത് കൊണ്ടു തരുമ്പോ അത് പൊളിച്ചു നോക്കി അതിൽ തിരുത്തുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യുകയോ ചെയ്യാറില്ല. അത് അതുപോലെ നിങ്ങൾക്ക് കൊണ്ടുതരും. അതുപോലെ പ്രഭുപാദർ ഭഗവത്ഗീത ഭഗവാൻ എങ്ങനെയാണോ പറഞ്ഞത്, കൃഷ്ണൻ ഭഗവാൻ, അപ്പൊ പ്രഭുപാദർ പറഞ്ഞു അതിലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹം ഒരിക്കലും ഒന്നും പകുതി വഴിയിൽ വിടില്ല. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ അത്ര വലിയ ആളാണോ അതിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിരുന്നത്? അപ്പൊ അതാണ് ഭക്തന്റെ കാര്യം അല്ലെ. അപ്പൊ ശ്രീവാസ് ഠാക്കൂർ ആരാ? ശ്രീവാസ് ഠാക്കൂറും ഭഗവാന്റെ തന്നെ ശുദ്ധ ഭക്തനാണ്. ഈ ശ്രീവാസ് ഠാക്കൂറിന്റെ ആവിർഭാവ ദിനാണ് ഇന്ന്. അപ്പൊ നമ്മളെല്ലാം പ്രാർത്ഥിക്കുക ഈ ഒരു ശ്ലോകം, പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. അപ്പൊ ആ ഒരു ശ്ലോകം ചൊല്ലിട്ട് ശ്രീവാസ് ഠാക്കൂറിനെ, അല്ലെങ്കിൽ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തരുന്ന അങ്ങനെ പറഞ്ഞാലും മതി. അപ്പൊ ഇന്ന് മായപ്പൂരൊക്കെ വലിയ സെലിബ്രേഷൻ ഉണ്ടാവും, അഭിഷേകമൊക്കെ ഉണ്ടാവും ശ്രീവാസ് ഠാക്കൂറിന്റെ ആവിർഭാവ ദിനത്തില്. കാരണം ഭക്തനാണ്. അപ്പൊ ഭഗവാന്റെ പൂജ ചെയ്യുന്നതിനും കാളി ഭഗവാന്റെ ഭക്തന്റെ പൂജ ചെയ്യാനാണ് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ നിങ്ങള് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരി രാം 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 ഹരേ ഹരേ. നിങ്ങള് ഇത് ഈ അടുത്ത